ഒരു മാസത്തിന് ശേഷം, ഒരു മാസമായിട്ടുണ്ടാവും ഞാൻ ലഡാക്കിൽ നിന്ന് ഇറങ്ങിയിട്ട് ആ ഒരു കാശ്മീർ വൈബിലേക്ക് വീണ്ടും പോയിക്കൊണ്ടിരിക്കുകയാണ്. അതേതാ ഫുള്ള് തന്നെയല്ലേ ഇത് ശരിക്കും ലൈൻ എങ്ങനെ അറിയോ? ഇത് ടൈലറ് നമ്മൾ പോണ ട്രക്ക്, കാറ്. ചെമ്പൽക്കാട് പറഞ്ഞുള്ള സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഈ സ്ഥലത്തെ പറ്റി ഞാൻ ഇതിനു മുമ്പ് ഒരുപാട് കണ്ടിട്ടുണ്ട് വെച്ചാൽ അങ്ങനെ നമ്മളിപ്പോ എവിടെയാണ്? ശിവോണി, ചെമ്പൽക്കാട് പറഞ്ഞുള്ള സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഈ സ്ഥലത്തെ പറ്റി ഞാൻ ഇതിനു മുമ്പ് ഒരുപാട് കണ്ടിട്ടുണ്ട് വെച്ചാ ഈ ശുചിത്വമായിട്ട് അങ്ങനെ ഒരുപാട് പേരുടെ അങ്ങനെയും കേട്ടിട്ടുണ്ട്. സ്കൂളുകളിൽ പഠിപ്പിക്കുന്ന, ഞാൻ കേട്ടിട്ടൊന്നുമില്ല, പഠിപ്പിക്കുന്ന മൂപ്പര് പറയുന്നത് സ്കൂളിൽ പഠിപ്പിക്കുന്ന ചെമ്പൽക്കാട് പറഞ്ഞ ആ ഒരു കാടാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഫ്രണ്ടിലുള്ളത്. ഇതിപ്പോ ഈ അടുത്തായിട്ട് എത്ര വർഷമായി ഇപ്പൊ ഈ റോഡ് ഇങ്ങനത്തെ ഇതൊക്കെ വന്നിട്ട്? ഇതിന് മുമ്പ് ഇങ്ങനെ ഉണ്ടായിട്ടില്ലല്ലോ. എത്ര വർഷം ആയിട്ടുണ്ടാവും ഏകദേശം? ഈ ഒരു ബോർഡ്, ഈ ഒരു ഇത് 2 വർഷം. ഈ അടുത്തായിട്ട് തന്നെ വന്നു. 2 കൊല്ലൊക്കെ എന്താ ആയിട്ടുള്ളൂ. വൻ മിസ്സാണ്. കടുവ മിസ്സായി. അതെ, കടുവ മിസ്സായതാ. പെഞ്ച് ടൈഗേഴ്സ് റിസർവ് സിയോണി ടൈഗർ റിസർവ് ആണ് കേട്ടോ. ഇത് മിനിമം എത്ര കിലോമീറ്റർ ഉണ്ട്? ഈ ഒരു ഇതന്നെ 20 കിലോമീറ്റർ ഉണ്ട് അല്ലേ? എങ്ങനെ? മുത്തങ്ങക്കാട്. അതൊക്കെ ഇതേമാതിരി ആക്കുകയാണെങ്കിൽ എന്ത് സുഖം. ഇത് ബ്രിഡ്ജാണ്. അതെ, ഇത് ബ്രിഡ്ജാണ്. ഇതേമാതിരി അവിടെ ആക്കുകയാണെങ്കിൽ രാത്രി നല്ല വൈബായിരിക്കും. ഇതേപോലെ മൃഗങ്ങളൊക്കെ രാത്രി പോണ വഴിക്ക് നമുക്ക് കാണാൻ പറ്റും. നമുക്ക് ഇങ്ങോട്ട് 9 മണിക്ക് പൂട്ടിയിടും. അത് ശരിയാണ്. നമ്മള് ബണ്ടിപ്പൂര് പിന്നെ നിങ്ങൾക്ക് പറയണ്ടല്ലോ, നിങ്ങളൊക്കെ ആ റൂട്ട് തന്നെയാണല്ലോ. ആ റൂട്ടിലൂടെ നമ്മൾ രാത്രി പോയിട്ടില്ല. ഞങ്ങൾ രാവിലെയൊക്കെ പോയിക്കണേ. രാത്രി വണ്ടിപ്പൂർ റൂട്ട് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുമോ? പറ്റില്ല അല്ലേ? ഇതേപോലെ ആക്കുകയാണെങ്കിൽ പറ്റും. അല്ല, അത് ഇതേപോലെ ആക്കാൻ പറ്റില്ല. എന്നെ ആക്കണം വെച്ചാൽ ബ്രിഡ്ജ് കട്ടേണ്ടി വരും. അടിപൊളി റോഡ് ഇട്ടാ. നമുക്കൊരു വലിയൊരു സംഭവം മിസ്സായി. വേറെ ഒന്നുമല്ല, ചേട്ടന്മാർ ഇവിടെ അല്ല കടുവനെ കണ്ട്. നമ്മളിതാ ഈ ഒരു ഭാഗം കാണിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ ചേട്ടന്മാർ ഈ സൈഡിൽ കടുവനെ കണ്ടിരിക്കണ്. നമുക്കത് കറക്റ്റായിട്ട് കാണാനും പറ്റിയില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഈ സൈഡ് ഇങ്ങനെ നോക്കിയിട്ടിരിക്കരുത്. ചേട്ടന്മാരിങ്ങനെ പറയുന്നുണ്ട് ആ കടുവ അങ്ങനെ എന്തോ പറയുന്നുണ്ട്. അപ്പം ഞാൻ കരുതത് കടുവനെ പറ്റി സംസാരിക്കുകയാണെന്നാണ്. പക്ഷെ അങ്ങനെയല്ല, ഇവര് വന്നിട്ട് കടുവനെ കണ്ടിട്ട് പറയണം. പെട്ടെന്ന് പാസ് ചെയ്ത് പോയി. കാരണം ലോറി കണ്ട സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കണം. ഒരു 55-ലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മിസ്സായി. ഇതുകൊണ്ട് ഒരു ബ്രിഡ്ജാണ് കേട്ടോ. അതാ കുരങ്ങന്മാരൊക്കെ അതാ നിറച്ച് കുരങ്ങന്മാർ ഇരിക്കുന്നുണ്ട്. കുട്ടി കുരങ്ങന്മാരും തള്ളക്കുരങ്ങന്മാരും ഒക്കെ ഉണ്ട് അവിടെ. കണ്ടില്ലേ? ഇതൊരു ബ്രിഡ്ജാണ്. ഇതിന്റെ അടിയിൽ കൂടെ അല്ലേ പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഇതിന്റെ അടിയിൽ കൂടെ വല്ല കടുവ വേറെ ഏതെങ്കിലുമൊക്കെ ജീവികളൊക്കെ പാസ് ചെയ്യുന്നുണ്ടാവും. ഒന്നും നമുക്കറിയില്ല. അതിനു വേണ്ടിയിട്ടാണ് അവർ ഇങ്ങനെ രീതി കെട്ടിക്കുന്നത്. അവിടുത്തെ ആ ഒരു വന്യജീവികൾക്ക് ഒരു പ്രശ്നം ഉണ്ടാവാത്ത രീതിയിൽ ഇങ്ങനെ കെട്ടിക്കണം. എന്തായാലും ഇത് കെട്ടിയ ആ ഒരു എച്ച് ഈ ഒരു പ്ലാന് ബിഗ് സല്യൂട്ട് തന്നെ ചെയ്യണം കേട്ടോ. കാരണം നമ്മുടെ പ്രകൃതിക്കും ഒരു ദോഷം ചെയ്യാതെ, പ്രകൃതി ജീവികൾക്കും ദോഷം ചെയ്യാതെ ഇത്രയും നല്ലൊരു വഴിയൊരുക്കിയത് അവരാണ്. അവർക്കൊരു ബിഗ് സല്യൂട്ട്. അങ്ങനെ തന്നെ പറയണം. നമുക്ക് എന്തായാലും ഇത് 10-20 കിലോമീറ്റർ ഉണ്ട് എന്നാണ് പറഞ്ഞത്. നമ്മളിപ്പോൾ തന്നെ 5-6-7 കിലോമീറ്റർ താണ്ടി കയറി. എവിടുന്നെങ്കിലും എന്തെങ്കിലും കിട്ടുമോ നോക്കട്ടെ. എത്ര നേരമായിട്ട് ഒരു കുരങ്ങനല്ലാതെ വേറെ ഒന്നിനും കിട്ടിയിട്ടില്ല. അതിനെ കിട്ടുള്ളൂ. അതെ, ഇതിന്റെ അടിയിലൊക്കെ അതാ അവിടെ അറിയണ്ട. അതാ അത് നിങ്ങൾക്ക് ഇതിൽ കറക്റ്റ് കാണില്ല. അവിടുന്ന് അങ്ങനെ ഈ ഒരു ബ്രിഡ്ജ് അങ്ങനെ ഈ ഒരു റോഡ് അങ്ങനെ ഇവിടെ വന്നിട്ട് കണ്ട. അപ്പൊ ഒരു കയറ്റം കയറിക്കൊണ്ടിരിക്കണം. ഇതിന്റെ അടിയിൽ നിങ്ങൾക്ക് ഇത് കറക്റ്റായിട്ട് കാണണം.
ഇപ്പൊ ആയേനെ ആ കുരങ്ങന്. വേണ്ട, റോഡ് സൈഡിലൊക്കെ ഒരുപാട് കുരങ്ങന്മാര് ഇരിക്കുന്നുണ്ട് കേട്ടോ. ഈ ഭാഗത്ത് കൂടെ ഒക്കെ അല്ല, ഒക്കെ കുട്ടി കുട്ടി കുരങ്ങന്മാരാണ്. പെട്ടെന്ന് ഒരു കുഞ്ഞു കുരങ്ങ് നോക്കൂ, കുഞ്ഞു സാധനം കേട്ടോ. മൊത്തം ഇതുങ്ങളാണ്. കാരണം ഇതുങ്ങളെ കാണാൻ പറ്റുള്ളൂ, കാരണം നമ്മൾ അത്ര ഉയരത്തിലാ പോയിക്കൊണ്ടിരിക്കണം. ചത്ത് കിടക്കണെന്ന്, കുരങ്ങാൻ ചത്ത് കിടക്കണ നോക്കിയ. അയ്യോ, ബെഡ്ഷീറ്റാണുള്ളത്. മാറിപ്പോയി ഗായ്സ്. ഒരു മാസത്തിന് ശേഷം, ഒരു മാസമായിട്ടുണ്ടാവട്ടെ, ഞാൻ ലഡാക്കിൽ നിന്ന് ഇറങ്ങിയിട്ട് ആ ഒരു കാശ്മീർ വൈബിലേക്ക് വീണ്ടും പോയിക്കൊണ്ടിരിക്കുകയാണ്. അതേതാ ഫുള്ള് കോട നിറയാൻ തുടങ്ങിയിട്ടാ. അയ്യോ പൊളിക്കും. എവിടെ വൈബാട്ട വൈബ്. ഇപ്പൊ വന്നിട്ട് സമയം വന്നിട്ട് 7 മണിയായിട്ടുള്ളൂ കേട്ടോ. ഒരുപാടൊന്നും ആയിട്ടില്ല, പുലർച്ചെ ടൈമാണ്. കണ്ടില്ല, നമ്മളെ മുകളിലാണ്, അടിയിൽ കണ്ടില്ലേ? അടിയിൽ മൃഗങ്ങളൊക്കെ ആണ് അവിടെ. പക്ഷെ ഇവിടെ എവിടെ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റാട്ടോ. അമ്മോ, ഇവിടെ വണ്ടി സ്റ്റോപ്പ് ചെയ്യാൻ പറ്റല്ലോ. എവിടെ നമ്മളിപ്പോ കണ്ട കോടയൊക്കെ എവിടെ? സംഭവം നമ്മൾ കോടയെ കൂടെ പോയിക്കൊണ്ടിരിക്കണത്. പക്ഷെ കോടയൊക്കെ ഇരിക്കാനപ്പോ കോട കാണാല. ഇതിൽ കൂടെ കയറിയ സുഖമായിട്ട് പുലിക്ക് ഇങ്ങോട്ട് ചാടാലോ. പക്ഷെ അവർക്കറിയാം പുലി ഏത് ഭാഗത്തൊക്കെ ഉണ്ടാവുമെന്ന്. അടിപൊളി കാട് കിട്ടാ. നല്ല പുലർച്ചെ ആയതുകൊണ്ട് തന്നെ അല്ലേ നല്ല നല്ല വൃത്തിയിൽ കാണാൻ പറ്റുന്നുണ്ട്. മുത്ത അവിടെ നിക്ക്. ആരിഫെന്ന് വിളിക്കണോ? ഓക്കെ. ചെക്കന്മാരെ കൂടി പേരിട്ടിട്ടാ എല്ലാത്തിനും എന്നെ വിളിക്കണ. രണ്ടു മൂന്ന് പേര് നിന്ന് ഒരാളെ തിന്നോണ്ടിരിക്കയാണ്. അതും ചുമ്മാ തിന്നല്ല, കാർന്ന് തിന്നോണ്ടിരിക്കയാണ്. പാവം. അയ്യോ, നമ്മള് വന്നിട്ടില്ലേ ക്യാമറ ഫ്രണ്ടിലേക്ക് പിടിക്കുമ്പോ ബാക്കിൽ നിന്ന് കലവിലാന്ന് കമന്റുകള്. അങ്ങനെ ക്യാമറ ഒന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നാ പിന്നെ സൈലന്റ് ആണ്, ആളെ നല്ല പുള്ളിയാണ്, പിന്നെ ഒന്നും മിണ്ടൂല. നിന്നെ ഒതുക്കാനുള്ള വഴി ഇപ്പൊ എനിക്ക് മനസ്സിലായി. ക്യാമറ അയ്യോ ഫുള്ള് കോടയുള്ളൂ. നമ്മൾ ഇതേപോലെ കോട കണ്ടേനാ ജസ്റ്റ് ഒന്ന് എടുക്കണം, അതേപോലെ ഒന്ന് ഇൻസ്റ്റാഗ്രാം എടുക്കണം, ഒന്നിങ്ങനെ പിടിക്കണം. എവിടെ? ഇൻസ്റ്റാഗ്രാം അല്ല, ആദ്യം ക്യാമറ എടുക്കണം. ഒന്നിതാ എവിടെ ഇതൊക്കെ ഇങ്ങനെ നിങ്ങൾക്ക് ലൈവായിട്ട് കാണിച്ചു തരാണ്. അല്ലോ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് അയ്യോ നല്ല കുലുങ്ങണ്ടല്ലോ. ഇങ്ങനെ ഒന്ന് വീഡിയോ എടുക്കണം, എന്നിട്ട് ജസ്റ്റ് ഒന്ന് സ്റ്റാറ്റസ് ഇടണം. ഒരു രസമുണ്ട്, ഒരു മനസ്സുഖം ഉണ്ട്. അതൊക്കെ രണ്ടിലും പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അയ്യോ അടിപൊളി. അതെ അല്ല നിർത്താനുള്ള ഇപ്പൊ ബൈക്കിലൊക്കെ വരികയാണെന്ന് വെച്ചാൽ നമുക്ക് നിർത്താനുള്ള ചെറിയ ഗ്യാപ്പൊക്കെ ഇവിടെ ഉണ്ട്. പക്ഷെ ട്രക്കിലൊക്കെ വരികയാണെന്ന് വെച്ചാൽ അത് പറ്റില്ല. നമുക്കൊന്നും കാട് പറഞ്ഞ ഒരു വികാരം ഉണ്ടോ? കാട് കണ്ടല്ലേ ഇങ്ങനെ നമ്മള് കാണാത്ത കാടില്ല. തഗ് എല്ലാരും ഒന്ന് എല്ലാരും മറ്റെന്താണ് ആ കണ്ണാടിയും തൊപ്പിയും ആ മാലയൊക്കെ ഒന്ന് കൊടുത്ത മൂപ്പർക്ക്. തഗ് കാട് നമുക്ക് ഇന്നൊരു വികാരമാണ്. അത് കാട്ടിലായതുകൊണ്ടല്ല, കാട്ടി നമ്മുടെ വീടൊന്നും കാട്ടിലല്ലാത്തത് കൊണ്ടാണ്. കാരണം എന്താ വെച്ചാൽ നമുക്ക് അങ്ങനെ കാണാൻ കിട്ടണില്ലല്ലോ. അതല്ല ഞാൻ പറഞ്ഞ ഉള്ളീന്ന് വരുന്ന ആ ഒരു സംഭവം ഇല്ലേ, ഉള്ളീന്ന് വരുന്നത് നല്ല അടിപൊളി കറി ഉണ്ടാക്കാനുള്ള എന്തോ സംഭവം. വിടീന്ന് ഇതന്നെ പരിപാടി ഇട്ടാ ഫുൾ ടൈം തന്നെ. എന്റെ സീറ്റ് വന്നിട്ട് കണ്ടല്ലോ, അതാ എന്താ ഈ ഒരു ഫ്രണ്ടിലും എന്താ ഈ ഒരു സെന്റർ ഭാഗമാണ് എന്റെ പ്ലേസ്.
ചേട്ടൻ ആ ഭാഗത്ത്, മണി ആ ഭാഗത്ത്, മണി ആ ഭാഗത്ത്, അജി ആ ഭാഗത്ത്, അരിക്കത് ഈ ഭാഗത്ത്. ആ നമ്മള് ഹൈദരാബാദ് എത്താറായിട്ട് അവിടെ അടുത്ത് തന്നെയാണ്. 602 കിലോമീറ്റർ ഉള്ളു ഞാൻ ഹൈദരാബാദിലേക്ക്. 600 അത്രക്കൊക്കെ ഉണ്ടോ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക്? 600 സംതിങ് ഉണ്ടാവില്ല. കേരളത്തിൽ അധികം ഓടിപ്പരിചയമില്ലാത്തൊന്നും അറിയില്ല. നമ്മള് വന്നിട്ട് ഈ റൂട്ടൊന്നും അല്ല കേട്ടാ ശരിക്കും വന്നത്. ഈ റൂട്ട് വന്നിട്ടില്ലേ ഹൈദരാബാദ്. ഇത് നമ്മുടെ നാട്ടിലെ ടൈഗേഴ്സ് 1 2 3 4 5 10 15 എണ്ണം ഉണ്ട്. കുട്ടിനായിസ് ഒക്കെ സെയിം. ഒരമ്മക്ക് പറ്റ മക്കളെ പോലെ ഒക്കെ ഒന്നിനൊന്നിന് സെയിം. നമ്മൾ പറഞ്ഞു വന്ന് നാഗ്പൂർ റൂട്ടാണ് കേട്ടത്. നാഗ്പൂർ, ഹൈദരാബാദ്, തെലുങ്കാന ആ റൂട്ടാണ് കേട്ടത്. നേരെ ബാംഗ്ലൂരിക്കുള്ളത്. നമ്മൾ വരുമ്പോൾ വന്നിട്ട് പുനെ റൂട്ടാണ് വന്നത്. ഈ റൂട്ടിലൂടെ അല്ലേ നമ്മൾ വന്നത്. നമ്മൾ വരുമ്പോൾ ഈ റൂട്ടിലൂടെ വന്ന് വെച്ചാൽ ആ പറഞ്ഞ പോലെ കഴിഞ്ഞ് കേട്ടോ. സ്ഥലം കഴിഞ്ഞ് 20 കിലോമീറ്റർ കഴിഞ്ഞ് നമ്മൾ പുറത്തെത്തി. ഇനി നമുക്ക് സ്ഥലങ്ങൾ കാണാം. ഈ റൂട്ടിലൂടെ വരുന്നത് വെച്ചല്ല ആ ഒരു ദിവസം ഫുള്ള് ഈ ഒരു മുത്തങ്ങല്ല സോറി, ഇതിന്റെ പേരെന്താ കാടിന്റെ? ചെമ്പൽക്കാട്. ചെമ്പൽക്കാട് തമിഴ്നാട്ടിൽ പേര് പോലെ. ചെമ്പൽക്കാട് ഒരു ദിവസം ഫുള്ള് നമ്മൾ അതിന്റെ ഉള്ളിൽ ആ ഒരു വീഡിയോ തന്നെ പെട്ടാൻ. അതിന്റെ ഉള്ളിൽ തന്നെ 10 കിലോമീറ്റർ ഇല്ല കുറേ പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ട്. അപ്പോൾ നല്ല അടിപൊളി റോഡ്. ഇത് വന്നിട്ട് നമുക്ക് ബാംഗ്ലൂരിലൊക്കെ ഏറ്റവും കൂടുതൽ ഇങ്ങനത്തെ റോഡുകൾ കാണാൻ പറ്റും. ബാംഗ്ലൂർക്കുള്ളിലേക്കുള്ളത് കവാസ. ഇനിയിപ്പോൾ നാഗ്പൂരേക്ക് എത്ര ഒരു 19 കിലോമീറ്ററും കൂടി തന്നെ ഉള്ളൂ. ഓക്കെ നമ്മളെന്തായാലും മെല്ലെ മൂവ് ചെയ്യട്ടെ. അപ്പോൾ ചായ കുടിച്ചു ഇനി നമുക്ക് നല്ലൊരു ബാത്റൂം പിടിക്കണം. അതാണ് ഇപ്പോൾ മെയിൻ ആയിട്ടുള്ള പണി. അപ്പോൾ അല്ലേ നമ്മളെ കാടൊക്കെ കഴിഞ്ഞിട്ടില്ല. അതാണ്ടോ ഒരു ചെക്ക് പോസ്റ്റിൽ വന്ന് നിൽക്കുക കേട്ടോ. ഇഷ്ടത്തിന് വണ്ടികളുണ്ട്. നമ്മളിതാ 2 കുപ്പിയും വെച്ചിട്ട് ഇറങ്ങിക്കണ. വേറെ ഒന്നിനുമല്ല. അതൊക്കെ എല്ലാം ഓപ്പൺ ആയിട്ട് തന്നെ പറയുള്ളൂ. ബാത്റൂമിൽ പോകാൻ വേണ്ടി ഇറങ്ങിക്കണം. നമുക്കിനി അടുത്ത താപ് വരെ നിൽക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ബാത്റൂമിൽ പോകാൻ വേണ്ടി ഇറങ്ങിയ. കാരണം ഇതിന് കുറച്ച് ദൂരത്തേക്ക് താപ് വരുന്നില്ല. ഇത് വന്നിട്ട് മഹാരാഷ്ട്ര മധ്യപ്രദേശ് ബോർഡറാണ് കേട്ടോ. കണ്ണ് നമ്മുടെ വണ്ടി ഇതാ. ഞങ്ങൾ രണ്ടുപേരാണ് ഇറങ്ങണേ. ഹലോ. അപ്പോൾ ഇപ്പോൾ സമയം ഉച്ചയായിട്ടാ. ഉച്ചയായി ഞങ്ങളിതാ കുക്കിംഗ് ഒക്കെ ഫുഡ് കഴിക്കാൻ പോകും. ഇത് വന്നിട്ട് ചിക്കൻ കറിയാണ്. കണ്ടില്ലേ നല്ല അടിപൊളി ചിക്കൻ കറി. നമ്മൾ കുക്കിംഗ് ചെയ്യണമെന്ന് എന്താ വീഡിയോ എടുത്തില്ല വെച്ചല്ല. വണ്ടി ഇങ്ങനെ പഞ്ചറായിട്ട് ഇവര് വന്നിട്ട് അതിന്റെ പണിയിലായിരുന്നു. ഞാനും ചേട്ടനും വന്നിട്ട് കുക്കിംഗ് ചെയ്യണതിൻ്റെ തിരക്കിലായിരുന്നു. അതുകൊണ്ട് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ചോറ് കഴിക്കുമ്പോൾ എടുക്കാൻ വിചാരിച്ച് അതൊക്കെ സെറ്റായി എല്ലാം റെഡി ആയിട്ടിരിക്കുകയാണ്. കണ്ടില്ലേ നമ്മളെന്തായാലും അടിപൊളി ചിക്കൻ കറി. ചൂടാണ് പക്ഷെ പ്രശ്നമില്ല. കുറേ കാലം ചിക്കനൊക്കെ കഴിച്ചിട്ട് ആ ഒരു ടേസ്റ്റിൽ അങ്ങനെ കഴിക്കാൻ വെച്ചിട്ടാണ്. അതായത് നമ്മൾ ഫുഡൊക്കെ കഴിക്കട്ടെ കേട്ടോ. കഴിച്ചിട്ട് നമുക്കിങ്ങനെ പോകുമ്പോൾ കാണാം. ഹലോ. അപ്പോൾ നമ്മൾ നല്ല രാത്രിയൊക്കെ കഴിഞ്ഞിപ്പോൾ രാവിലെ ആയിട്ടോ. സ്ഥലം ഏതാ മനസ്സിലായ? സ്ഥലം വന്നിട്ട് ഇപ്പം അല്ലേ തെലുങ്കാനയിലെ ക്യാപിറ്റൽ സിറ്റിയായ ഹൈദരാബാദിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഏറെക്കുറെ സിറ്റി കാണുമ്പോൾ മനസ്സിലാവില്ല, പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ. നമ്മൾ ഹൈദരാബാദിലാണ് കേട്ടോ ഉള്ളത്. നമ്മുടെ ഇന്ത്യയിലെ പ്രധാന സിറ്റികളിലൊന്നായ ഹൈദരാബാദിൽ. ഇനിയിപ്പോൾ ഇന്ന് രാത്രിക്കുള്ളിൽ ബാംഗ്ലൂർ എത്തും. 8 സെക്കൻഡ് കൊണ്ട് വണ്ടി ഭൂമിയിൽ നിലച്ചത്. പിന്നെ അങ്ങോട്ട് വണ്ടി പോവില്ല. 8 സെക്കൻഡ് കൊണ്ട് വണ്ടി മൊത്തമായിട്ട് നിൽക്കും. മൊത്തമായിട്ട് പറഞ്ഞാൽ ഇപ്പൊ നമ്മള് സഡൻ അടിച്ച ഒരു 25 സെക്കൻഡെങ്കിലുമാണ് നമ്മളെ വണ്ടി നിൽക്കാൻ. അതേ സ്കാനിയ വണ്ടി 8 സെക്കൻഡ് കൊണ്ട് മൊത്തത്തിൽ നിൽക്കും. വണ്ടി വേഗനറ്റ് മാതിരിയാണ്. മൊത്തം ഇഞ്ചൻ അടക്കം വീലടക്കം പിടിച്ച്. പുതിയ വണ്ടിയാ സ്കാനിയ വോൾവോ. 8 വീലിന്റെ വണ്ടി ഉണ്ടില്ല. കുറെ ചക്രമുള്ള അവസ്ഥ ഉണ്ടില്ല. അതിൽ ബസ് പോകും. ബസ്സും കാറൊക്കെ ആ ലൈനിൽ തന്നെ അല്ലേ? ഇത് ശരിക്കും ലൈൻ എങ്ങനെ അറിയോ? ഇത് ടൈലറ്, ഇത് ട്രക്ക്, നമ്മൾ പോണ ട്രക്ക്, ഇത് കാറ്, അപ്പുറം ബസ്. ഓ അങ്ങനെയുള്ള. അതാണ് ശരിക്കും ഇതിന്റെ കണക്ക്. ടോട്ടല് 4 ലൈൻ ഉണ്ട് കേട്ടോ. 8 ലൈനാണ് ഡബിൾ സൈഡ്. നോക്കുകയാണെങ്കിൽ ഇത് ടൈലറ്, അത് ലോറി, ഇത് ബസ്, അപ്പുറം കാറ്, അങ്ങനെ കൊടുക്കണം.
പക്ഷെ മാന്യ മര്യാദക്ക് ഈ വണ്ടി വിടുകയാണെങ്കിൽ ഇതിപ്പോ നമ്മള് വിടുന്നില്ല, നമ്മള് സ്പീഡ് കുറച്ച് വിടുന്നതുകൊണ്ടല്ലേ. നല്ല മര്യാദക്ക് വണ്ടി വിടുകയാണെങ്കിൽ 6 വീലിനെക്കാട്ടി പോക്ക് 10 വീല് പോകും. 10 വീലിനെക്കാട്ടി സ്പീഡില് ഈ 12 വീല് പോകും. ഇതിലും സ്പീഡില് 14 വീല് പോകും. ഇപ്പൊ ഒരു 16 വീല് പോയതുണ്ട്. നല്ല നമ്മള് നല്ല പോണേ ഉള്ളൂ. അതാണ് വൈബ് ഡ്രൈവ്. ഞാന് 12 വീലുകൊണ്ട് നമ്മള് മത്സരം വെച്ചിരിക്കണം. 12 വീലുകൊണ്ട് ഏതിനാച്ചാലോ മതിയ കോളിയുടെ കാറിന് മുക്കറിട്ടേക്കണതിന്റെ പത്ത് ഒരു ഇറക്കത്തില് 80 ഒന്ന് ന്യൂട്രലിച്ചു. അപ്പൊ വേണ്ട ഞങ്ങൾക്ക് എന്നെ വന്നേറിയിട്ടില്ല. നമുക്ക് ഓൺലൈനില് പിന്നെ നമുക്ക് കയറാൻ പറ്റിയിട്ടില്ല. കാരണം ഇതൊക്കെ GPS മറ്റേ ഇതൊക്കെ ഓരോ അറിവുകളാണ്, അതൊക്കെ ഓരോ വിവരങ്ങളാണ്. അതൊക്കെ നമ്മൾ അറിഞ്ഞു വെക്കുക തന്നെ വേണം. അതാണ് അതൊക്കെ ഷൂട്ട് ചെയ്യണത്. അതുപോലെ നിറയുണ്ട്, ഓരോന്നുണ്ട്. എല്ലാം ഷൂട്ട് ചെയ്തൊന്നുമില്ല, ഇത് പെട്ടെന്ന് ഷൂട്ട് ചെയ്താണ്. നമ്മുടെ നാട്ടില് എല്ലാരും കളിയാക്കുന്ന ഒരു കാര്യം എന്താ പറയുക, ലോറി സ്പീഡ് പോവില്ല. കാരണം ലോറി സ്പീഡ് പോയി കഴിഞ്ഞാല് മുതലാളിക്ക് ബാക്കി ഉണ്ടാവില്ല, മൈലേജ് കിട്ടൂല. ഓടുന്നതിലും എല്ലാം ബാക്കി വേണ്ടേ, അതിനെ കൊണ്ടാണ് ലോറി മെല്ലെ പോണത്. ഇതേ ലോറി വിടണമെന്ന് വിചാരിച്ചു വെച്ചോ കാണുന്നതാ. ഇതിപ്പോ കേട്ടം പറ്റ സ്ലോ ആക്കി വന്നില്ല. ഈ കേട്ടം കഴിഞ്ഞിട്ട് ഞാൻ നമുക്കതൊന്ന് കാണാം. ഞാനത് ഷൂട്ട് ചെയ്യണമുണ്ട്, നമുക്കതൊന്ന് കാണാം. ഞാനത് ഷൂട്ട് ചെയ്യണമുണ്ട്. നമുക്ക് ലോറിയുടെ സ്പീഡ് നോക്കാം. വിജയവാഡ 301, വരാങ്കൽ 190, ബാംഗ്ലൂർ 554. ബാംഗ്ലൂരിക്ക് 80. അതെ, അവിടെ എഴുതിയിട്ടുണ്ട്. ട്രക്ക് ടു ട്രക്ക് 80, കാറും ബസ്സും 100. അതെ, വീട് കൂടിയിട്ടാ. ഈ സ്കൂളിലൊന്നും വന്നിട്ടില്ലല്ലോ എത്ര ദിവസം. വണ്ടി കട്ടാ. ഇത് ഇതേപോലെ നമ്മൾ സ്പീഡിൽ പോയിട്ടില്ല, നമ്മള് ന്യൂട്രലാക്കി വിടും. കാരണം പിന്നെ ന്യൂട്രലാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വീണ്ടും സ്പീഡ് കൂടുകയാണ്. ഇപ്പൊ ന്യൂട്രലാണ് കേട്ടാ. ഇപ്പൊ 80ലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ലൊരു പോക്ക് പോകും. പിന്നെ ഹൈദരാബാദ് സിറ്റി വന്നിട്ട് എന്ത് ഭംഗിയാണെന്നറിയോ കാണാൻ. നല്ല ഭംഗി. ഈ ഒരു ഇതിപ്പോ എക്സ്പ്രസ് ഹൈവേ, ഹൈവേയുടെ 2 സൈഡും നല്ല അടിപൊളി ചെടിയും മരങ്ങളും ചെറിയൊരു കണ്ടാൽ കടു പോലൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ ഹൈദരാബാദ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. പക്ഷെ നമ്മള് സിറ്റിന്റെ ഉള്ളിലൊന്നല്ല, ഔട്ടർ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ബാംഗ്ലൂർ ഹൈവേ പിടിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ബാംഗ്ലൂർക്ക് 553 ഉള്ളു. ഇന്നിപ്പോ വൈകുന്നേരത്തിനുള്ളിൽ എത്തും. ഇപ്പൊ വന്നിട്ട് 9 മണിയായി, രാവിലെ 9 മണിയായി. വൈകുന്നേരത്തിനുള്ളിൽ ബാംഗ്ലൂർ എത്തും. ഈ ഒരു ഹൈവേ കണ്ടല്ലോ. നമ്മളെ വണ്ടി പോകാത്ത വണ്ടി ഒന്നുമില്ല. ഇത് വിട്ടാ മാതിരി വിട്ടാ കാറുകാരെ കുലുങ്ങും. ഇത് പോകുമ്പോ കാറ്. ഹലോ, അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഹൈദരാബാദിലാണ്. ഹൈദരാബാദ് കഴിഞ്ഞു കേട്ടോ. ഹൈദരാബാദ് കഴിഞ്ഞ് നമ്മളിപ്പോൾ ബാംഗ്ലൂർ റോഡിലാണ് ഉള്ളത്. ഇപ്പോൾ വന്നിട്ട് സമയം 3 മണിയായി. നമ്മൾ ഇവിടെ കണ്ട ഒരു ചെറിയൊരു തോടൊക്കെ കണ്ടപ്പോൾ, കനാല് കണ്ടപ്പോൾ നമ്മൾ കുളിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. കണ്ടില്ലേ, ഇവിടെ ഒരുപാട് ലോറി കയറാണ്ട. ആ ഭാഗത്ത് ഒരുപാട് ലോറി കാണാം, ഇവിടെ ഒരുപാട് ലോറി കാണാം. അതായത് നമ്മളുടെ ലോറി, ഒരുപാട് ലോറികളാണ്. ഇതിനൊക്കെ ഇവിടെ നിർത്തി നല്ലൊരു കുളിയൊക്കെ പാസ്സാക്കിയിട്ടാണ് പോണത്. ഇന്ന് പിന്നെ രാവിലെ തൊട്ട് കുളിച്ചിട്ടൊന്നുമില്ല, നല്ലൊരു സ്ഥലം കിട്ടിയിട്ടില്ല. അപ്പോൾ ഇപ്പോഴാണ് കുളിക്കാനൊക്കെ പറ്റിയത്. കുളിക്കാൻ പോകണേ ഉള്ളൂ. പിന്നെ തിരുമ്പാനൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങാൻ വെച്ചിട്ടാണ്. നമ്മൾ സത്യം പറഞ്ഞാൽ ഫുള്ള് സന്തോഷത്തിൽ നിൽക്കട്ടെ. എന്താ വെച്ചാലേ, നമ്മുടെ നാടെത്താറായി, നമ്മൾ നാട്ടിലെത്താറായി. ഇനി കുറച്ചും കൂടി ഉള്ളൂ. നമ്മൾ ആ ഒരു സന്തോഷത്തിലാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഒന്ന് നന്നായിട്ട് പോയി കുളിച്ചിട്ടൊക്കെ വരാം. കുളിക്കണ ഭാഗത്തുനിന്നൊന്നും വീഡിയോ എടുക്കില്ല, കാരണം ഒരുപാട് പേര് ആ കടവത്തിൽ നിന്ന് കുളിക്കണുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുളിക്കണമെന്ന് വീഡിയോ എടുക്കണല്ലോ. എന്തായാലും അടിപൊളി സ്ഥലം കേട്ടോ. ഇവിടെ വന്നിട്ട് ഞങ്ങൾ നേരത്തെ അല്ല ഹൈദരാബാദ് എത്ര ആ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഞാൻ കഴിക്കാനാണെന്ന് എനിക്കറിഞ്ഞില്ല.
ഞാൻ മൂത്രമൊഴിക്കാൻ വേണ്ടി ഇറങ്ങി, ഇവരൊക്കെ കഴിക്കാൻ ഇറങ്ങിക്കാണ്. ഞാൻ മൂത്രമൊഴിക്കാൻ ഇറങ്ങി പുറത്തു പോയതാണ്. സംഭവം ഫുഡ് കഴിക്കാനായിരുന്നു. നല്ല അടിപൊളി ഹൈദരാബാദ് ഇഡ്ഡലിയും നല്ല ഉഴുന്നുവടയും എന്തൊക്കെയാ കഴിച്ച്, നല്ല പൂരിയും. 6 മാസമായി, 6 മാസങ്ങൾക്ക് ശേഷം ഞാൻ ഇതൊക്കെ കഴിക്കണത്. തിരുമ്പളൊക്കെ ഇവിടെ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഓക്കെ, നമ്മളതേ കുളിച്ച് സെറ്റായിട്ട് വരാം.